അഖിൽ സ്നേഹയെ കണ്ടതിന് ശേഷം അഖിലിൻ്റെ മനസ്സിൽ സ്നേഹം മാത്രമുള്ളൂ കേട്ടോ. അങ്ങനെ കാലത്തെണീച്ചപ്പോൾ അഖിലിന് ഇന്നും കൂടി ആ കുട്ടിയെ കാണാൻ എന്താ ചെയ്യുക, ഇന്നലെ പൂജേച്ചിയെ കണി കണ്ടതുകൊണ്ടായിരിക്കാം ആ കുട്ടി എൻ്റെ മുന്നിൽ വന്നത്. എനിക്ക് അങ്ങനെ ഒരു കുട്ടിയോട് സ്നേഹവും എൻ്റെ മനസ്സിൽ ഒരു പെൺകുട്ടിയോടുള്ള ഒരു സ്നേഹം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ പൂജേച്ചിയെ കണി കൊണ്ടതുകൊണ്ടായിരിക്കാം എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച അങ്ങനെ ഒരു കുട്ടി എൻ്റെ മുന്നിൽ വന്നു പെട്ടത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്തായാലും ഇന്ന് രാവിലെയും കൂടി പൂജേച്ചിയെ കണി കണ്ട് പോയേക്കാം, എന്നാൽ ആ കുട്ടിയെ കാണാലോ എന്ന് പറഞ്ഞ് അഖിൽ കണ്ണൊക്കെ മൂടി സ്റ്റെയറൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ആ സമയത്ത് സ്റ്റെയർ വീഴാൻ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെയറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങനെ മാധുരി അമ്മ ചോദിക്കും, മോനെ നീ എന്താണ് ഈ കാണിക്കുന്നത്, നീയല്ലേ സ്റ്റെയറിൽ നിന്ന് വീഴുന്നത്, നീ എന്തിനാണ് കണ്ണടച്ചിരിക്കുന്നത് എന്ന് പറയണേ. അങ്ങനെ തപ്പി തപ്പി വന്ന് പിന്നീട്